ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇറ്റ്സ് മീനൂറ. ഇന്നൊരു റെസിൻ പെയിൻറ്റിങ് ജിയോഡ് അതേപോലെ അബ്സ്ട്രാക്ട് റെസിൻ പെയിൻറ്റിങ്ങിൻ്റെ ഡീറ്റെയിലിംഗ് ആണ് കാണിക്കുന്നത്. ഇത് ഞാൻ കുറച്ച് മുന്നേ യൂട്യൂബൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ ചെയ്തിരുന്നതാണ്. അപ്പോൾ ഡീറ്റെയിലിംഗ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ഈ രണ്ട് പെയിൻറ്റിങ് ചെയ്യുന്ന രീതികളൊക്കെ ആയിട്ട് ഞാൻ ചെയ്യുന്ന വീഡിയോ ആയിട്ട് ഞാൻ പിന്നീട് വരാം. നെക്സ്റ്റ് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത് ഒരു ജിയോഡ് ഇൻസ്പയർഡ് റെസിൻ പെയിൻറ്റിങ് ആണ്. അപ്പോൾ ഈ പെയിൻറ്റിങ്ങിൻ്റെയൊക്കെ ഡീറ്റെയിലിംഗ് ഇങ്ങനെ ചെയ്യുന്നതെന്നുള്ള വീഡിയോയിലേക്ക് കടന്നാലോ. ഇതൊരു മിനി ജിയോഡ് ഇൻസ്പയർഡ് റെസിൻ പെയിൻറ്റിംഗ് ആണ്. ഇതൊരു കമ്മീഷൻ്റെ പീസാണ്. അപ്പോൾ ഡീറ്റെയിലിങ്ങിന് വേണ്ടി പിനാറ്റ ജാഗ്വാർഡിൻ്റെ പിനാറ്റ ആൽക്കോൾ ഹിങ്ക് റിച്ച് ഗോൾഡ് അതേപോലെ എ ജി സ്റ്റുഡിയോ പിഗ്മെൻറ്റ് പൗഡറും കൂടി മിക്സ് ചെയ്തൊരു പേസ്റ്റ് ആക്കിയിട്ട് അത് ബ്രഷ് ഉപയോഗിച്ച് ഡീറ്റെയിലിംഗ് കൊടുക്കുകയാണ്. ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഡീറ്റെയിലിംഗ് കൊടുക്കാം. അത് നമുക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാം, അങ്ങനെ തന്നെ റൂൾസ് ഒന്നുമില്ല. അപ്പോൾ ക്രിസ്റ്റൽസിനെങ്കിൽ ഇതുപോലെ ക്രിസ്റ്റൽസിൻ്റെ സൈഡിൽ കുറച്ച് ക്രിസ്റ്റലും കൂടി കവർ ചെയ്തിട്ടിട്ട് പെയിൻറ്റ് ചെയ്യായിരിക്കും നല്ലത്. അപ്പോൾ കുറച്ചുകൂടി ഭംഗിയുണ്ടാവും. ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ജിയോഡ് പിക്ചേഴ്സ് കാണാൻ പറ്റും. അപ്പോൾ ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് അതിൻ്റെ ഒരു റഫായിട്ട് ഒരു പേപ്പറിൽ വരച്ചെടുക്കുക, എന്നിട്ട് ലൈൻസ് അതേപോലെ ഏതൊക്കെ പ്ലേസിലാണ് പിഗ്മെൻറ്റ് കൊടുക്കേണ്ടത് എന്നൊക്കെ ഉള്ളതൊക്കെ മെൻഷൻ ചെയ്യാം. എന്നിട്ട് ഏത് സർഫസിലാണോ നമുക്ക് പെയിൻറ്റ് ചെയ്യേണ്ടത്, റെസിൻ പോർ ചെയ്യേണ്ടത്, അതിലേക്ക് ഒരു പെന്നോ അല്ലെങ്കിൽ മാർക്കേഴ്സോ എന്തെങ്കിലുമൊക്കെ ഉപയോഗിച്ചിട്ട് വരച്ചെടുത്തിട്ട് എന്നിട്ട് നമുക്ക് അതിലേക്ക് പോർ ചെയ്യാം, റെസിൻ പോർ ചെയ്യാൻ വേണ്ടത്. ഇവിടെ ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത് ഫോർച്യൂൺ കെമിയുടെ പിഗ്മെൻറ്റാണ്, പിഗ്മെൻറ്റ് പേസ്റ്റുകളാണ്. അതുപോലെ ക്രഷ്ഡ് ഗ്ലാസ് അയക്കിയതാണ്, ഏത് ഐക്കിയാലും അവൈലബിളാണ്. അപ്പോൾ ഇത് ക്രിസ്റ്റൽ ഗ്ലാസ് മാത്രം യൂസ് ചെയ്യുക അങ്ങനെയൊന്നുമില്ല. ഇവിടെ ശരിക്കുള്ള ക്രിസ്റ്റലാണ് യൂസ് ചെയ്യേണ്ടത്, അവൈലബിൾ അല്ലാത്തതുകൊണ്ട്. പിന്നെ ഇവിടെ അവൈലബിൾ ആയത് തന്നെ ഭയങ്കര കോസ്റ്റ്ലി ആണ്, അതുകൊണ്ട് ഞാൻ ക്രിസ്റ്റൽ ഗ്ലാസ്സാണ് യൂസ് ചെയ്തത്. അപ്പോൾ കോസ്റ്റ്ലി ആകുമ്പോൾ നമ്മൾ പെയിൻറ്റും കോസ്റ്റ്ലി ആവുമല്ലോ, അപ്പോൾ അത് എല്ലാവർക്കും താങ്ങാവുന്ന വില ആയിരിക്കില്ല. അപ്പോൾ നമ്മൾ കസ്റ്റമറിന് റേറ്റ് പ്രശ്നമില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഒറിജിനൽ ക്രിസ്റ്റൽസൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ റേറ്റിനനുസരിച്ച് ഒക്കെ മെറ്റീരിയലൊക്കെ ഉപയോഗിക്കുക. അപ്പോൾ ഇവിടെ ഞാൻ ക്രഷ്ഡ് ഗ്ലാസ്സാണ് യൂസ് ചെയ്തത്. ചില ടൈമിൽ ഞാൻ തന്നെ റെസിൻ മോഡിൽ പോർ ചെയ്തിട്ട് ക്രിസ്റ്റൽ ഫേക്ക് ക്രിസ്റ്റൽ ഉണ്ടാക്കിയിട്ട് അത് അപ്ലൈ ചെയ്യാറുണ്ട്. അത് കുറച്ചും കൂടി ക്രഷ്ഡ് ഗ്ലാസ്സിനേക്കാൾ ഭംഗിയാണ്. അപ്പോൾ അത് എങ്ങനെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചൊക്കെ അപ്ലൈ ചെയ്യാം. ഇവിടെ ഞാൻ ലിക്വിടെക്സ് ബ്രാൻഡിൻ്റെ വൈറ്റ് പെർമനൻറ്റ് മാർക്കർ ഉപയോഗിച്ചിട്ടാണ് വേറെ ലൈന് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ വേറെ പെൻസൊക്കെ ഉപയോഗിക്കാം, മെറ്റാലിക് പെൻസ് അതേപോലെ പോസ്ക പെൻ ബ്രാൻഡ് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഷാർപ്പി പെൻസ് ഉപയോഗിക്കാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മെറ്റാലിക് പേസ്റ്റുകൾ ഉപയോഗിക്കാം. ഏതാണ് അവൈലബിള്, നിങ്ങളുടെ കയ്യിൽ ഏതാണുള്ളത് ആ പെൻസൊക്കെ ഉപയോഗിക്കാം, അല്ലെങ്കിൽ പേസ്റ്റ് തന്നെ ഉപയോഗിച്ചിട്ട് ഇതുപോലെ മുന്നേ ചെയ്ത ഗോൾഡ് ലൈൻ കൊടുത്ത പോലെ ബ്രഷ് യൂസ് ചെയ്തിട്ട് ലൈൻ വേറെ കൊടുക്കാം. അപ്പോൾ അതിനെ കുറച്ച് ലൈൻസുകളും അതേപോലെ ഗ്ലിറ്റർ ലൈനൊക്കെ കൊടുക്കാം. ഞാൻ ഇതിൽ ഗ്ലിറ്റർ ലൈൻ ചെയ്തിട്ടില്ല, ഇങ്ങനെ പിഗ്മെൻറ്റ് യൂസ് ചെയ്തിട്ട് പോർ ചെയ്തതിന് ശേഷം അത് ക്യൂറായതിന് ശേഷം അതുപോലെ ലൈൻസും ക്രിസ്റ്റലിൻ്റെ സൈഡിൽ ഇങ്ങനെ പേസ്റ്റ് ഉപയോഗിച്ചിട്ട് അപ്ലൈ ചെയ്തിട്ടു. പിന്നെ ക്രിസ്റ്റലിൻ്റെ സൈഡിൽ പിന്നെ പേസ്റ്റ് തന്നെ ഉപയോഗിക്കണം, പെന്ന് ഉപയോഗിച്ചിട്ട് ചെയ്യാൻ പറ്റില്ലല്ലോ. ഇങ്ങനെ ക്രിസ്റ്റൽ കവർ ചെയ്തിട്ട് സൈഡിൽ പെയിൻറ് ചെയ്യാൻ ഇതുപോലെ പേസ്റ്റ് ഉപയോഗിക്കാനും വേണം. അല്ല, ലൈനാണ് പെന്നും അതേപോലെ പേസ്റ്റ് ഉപയോഗിച്ചിട്ടൊക്കെ ബ്രഷ് യൂസ് ചെയ്തിട്ട് ലൈൻ കൊടുക്കാൻ പറ്റും.
ഇതൊരു മിനി റെസിൻ അബ്സ്ട്രാക്റ്റ് പെയിൻറ്റിംഗ് ആണ്. അപ്പോൾ ഇതിൻ്റെ സൈഡിൽ ഞാൻ കുറച്ച് ക്രഷ്ഡ് ഗ്ലാസ് കൊടുത്തിരുന്നു. അപ്പോൾ അതിന് ഞാൻ ഈ പേസ്റ്റ് അപ്ലൈ ചെയ്യാണ്. അബ്സ്ട്രാക്റ്റ് പെയിൻറ്റിങ്ങിന് ഇതുപോലെ ലൈൻസോ പേസ്റ്റൊക്കെ അപ്ലൈ ചെയ്യണമെന്നൊന്നുമില്ല, അതങ്ങനെ തന്നെ റെസിൻ ഫോൾ ചെയ്ത് ക്യൂറായാൽ മതി. പക്ഷേ ചില പെയിൻറ്റിങ്ങിൽ കുറച്ച് ലൈൻസ് കൊടുത്താൽ നന്നായിരിക്കും തോന്നുന്നു. ഈ പെയിൻറ്റിങ് കഴിഞ്ഞപ്പോൾ ഇനി കുറച്ച് ലൈൻസ് കൊടുത്താൽ നന്നായിരിക്കും തോന്നിയതാണ്. ഈ പേസ്റ്റ് ഉപയോഗിച്ചിട്ട് അതുപോലെ പെർമനൻറ്റ് മാർക്കർ ഉപയോഗിച്ചിട്ട് കുറച്ച് ലൈൻസ് ഒക്കെ കൊടുത്ത് അതുപോലെ ക്രസ്റ്റ് ഗ്ലാസ്സിൻ്റെ മുകളിൽ ഈ പേസ്റ്റൊക്കെ അപ്ലൈ ചെയ്തത്. അപ്പോൾ നമ്മൾ ഐഡിയക്ക് അനുസരിച്ചൊക്കെ ഞാൻ ചെയ്യാം.